പെണ്ണുരുമ്പട്ടാൽ അരക്കൻ ഞെട്ടുന്നൊരു ചൊല്ലുണ്ട്. ആ ചൊല്ലൊക്കെ പഴങ്കരയായി. ഇവിടെ പോലീസാണ് ഞെട്ടിയത്. നമ്മുടെ മംഗലാപുരം കദ്രി പോലീസ് സ്റ്റേഷൻ നടന്നൊരു സംഭവം അത്. ഒരു പെണ്ണ് വെള്ളമടിച്ച് ഡ്രഗ്സൊക്കെ അടിച്ച് ഫീറ്റായിട്ട് അവളെ പോലീസുകാരെ ഒതുക്കാൻ നോക്കുകയാണ്. അങ്ങനെ ഉടനെ പിടിച്ചോണ്ട് പോലീസ് സ്റ്റേഷനിലെത്തി. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ടും അവളുടെ കല്ലിപ്പടങ്ങുന്നില്ല കേട്ടോ. ഒരു വിധത്തിൽ പോലീസുകാർ എങ്ങനെയൊക്കെ പിടിച്ചവിടെ ഇരുത്തി കസേരയിലേക്ക് ഇരുത്തി ഒന്ന് സമാധാനിപ്പിക്കണേ. അപ്പോഴാണ് അവളെ ക്ലൈമാക്സ് വരുന്നത്. ഒറ്റ ചവിട്ടുണ്ടാവും പോയ സമയത്ത് അവളൊരു പോലീസുകാരെത്തിയ ഇതാ ചവിട്ടിയ അതാ കിടക്കണ അതാ കിടക്കണ കൊടുത്ത് കൊടുത്തു പണി കൊടുത്ത് പോലീസുകാർ അങ്ങനെ പഞ്ഞിക്കിട് തുടങ്ങി. ഇതാ പോലീസുകാർ പോലീസുകാരെ പണിയെടുക്കൽ തുടങ്ങി. ഡ്രഗ്സൊക്കെ അടിച്ച് ഫിറ്റായിട്ട് പോലീസിനെ ആക്രമിക്കുന്ന രംഗാണ്. എന്തല്ലേ പെൺകുട്ടികൾ ഇങ്ങനെ ആയാലേ ഓഫ് കലിപ്പടങ്ങുന്നില്ല കലിപ്പടങ്ങില്ല അത് നല്ലൊരു സാധനം തന്നെയാണ്. നല്ല കട്ടിങ്ങനുള്ളൊരു ജിമ്മാവുന്നുണ്ട്. അവളൊരു പവറുണ്ടല്ലേ. അവൾ എന്നിട്ട് ഒതുക്കുന്നില്ല. അങ്ങനെ പോലീസുകാരെന്ത് ചെയ്യും ലോക്കപ്പ് കയ്യിന് ആമം വയ്ക്കാതെ കാലിന് കൊടുക്കാനുള്ള പണിയാ തോന്നുന്നുണ്ട്. കാരണം കാലുകൊണ്ടാണ് അവൾ ഏറെ ചവിട്ടി കുത്തി മെതിക്കുന്നത്. പെൺകുട്ടികളൊക്കെ പഠിക്കാനും ജോലിക്കും വിട്ട് കഴിഞ്ഞാൽ ചെക്കന്മാരെ കൂടെ നടന്ന് ഡ്രഗ്സും വെള്ളം അടിച്ച് അങ്ങ് നാശമാവുകയാണ്. എന്നിട്ട് വേണ്ടാത്ത വൃത്തികെട്ട പരിപാടിയിലൊക്കെ ചെന്നപ്പെടും. അതെങ്ങാനും ചോദ്യം ചെയ്താലോ? ചോദ്യം ചെയ്ത ആൾക്കാർ അങ്ങ് വെട്ടും ചെയ്തു. ഇവിടെ നടന്നതൊക്കെ തന്നെ ആയിരിക്കും. പോലീസുകാർ ഈ പെണ്ണിൻ്റെ ഈ നടത്തത്തെ ചോദ്യം ചെയ്തിട്ടുണ്ടാവും. അതിലെന്തെങ്കിൽ അവൾ മദ്യപിച്ചിട്ട് മറ്റുള്ളവരുടെ കച്ചവടമുണ്ടാവും, അതല്ലെങ്കിൽ അവൾ മദ്യപിച്ചിട്ട് വാഹനം ഓടിച്ചിട്ടുണ്ടാവും. കേസ് എന്താണെന്ന് അറിയില്ല. എന്തായാലും ഇവളെ കണ്ടിട്ടൊരു ഡ്രഗ്സ് കേസാണ്. എനിക്ക് വീഡിയോസ് വിട്ടെന്ന അതിലുള്ള റൈറ്റ് മെസ്സേജിലും ഡ്രഗ്സ് ആണെന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. എന്തായാലും ഇതുപോലെ പെൺകുട്ടികൾ അഴിഞ്ഞാട്ടം തുടങ്ങിയാൽ ആൺകുട്ടികളൊക്കെ വീട്ടിലിരിക്കേണ്ടി വരും. ഇതൊരു പെണ്ണ് സമ്മതിക്കണേ ഇറ്റിങ്ങളൊക്കെ എന്താണ് അവസ്ഥ. പോലീസുകാർ ഒരുവിധം പാകത്തിലാക്കിയിട്ടുണ്ട്. എന്തായാലും കാലൊക്കെ കെട്ടിങ്ങാണ്ടിങ്ങനെ വരിഞ്ഞ് ഒരു പണി കൊടുക്കും. ഇനിയാണ് ക്ലൈമാക്സ്. ആ ക്ലൈമാക്സ് നമുക്ക് നാളെ മറ്റന്നാളെ കാത്തിരുന്ന് കാണാം. വീഡിയോ കിട്ടണമെങ്കിൽ ഞാൻ വീണ്ടും വരാം. ഓക്കെ, താങ്ക്സ്.